കേരളത്തിൻ്റെ കഥകളിയും കൂടിയാട്ടവും ദുബായിൽ അരങ്ങേറി. തുടർച്ചയായി 9-ാം വർഷമാണ് അന്തർദേശീയ കഥകളി കൂടിയാട്ടത്തിന് ദുബായ് വേദിയാകുന്നത്. നാട്ടിൽ നിന്നുള്ള 35 കലാകാരന്മാരും ദുബായിലുള്ള കലാപ്രവർത്തകരും ചേർന്ന് അവതരിപ്പിച്ച കഥകളിയും കൂടിയാട്ടവും പ്രവാസികൾ ഏറെ ആസ്വദിച്ചു. ദുബായിൽ നിന്നാണ് ഈ രംഗങ്ങൾ. ജെംസ് വെല്ലിംഗ്ടൺ സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ കഥകളി അരങ്ങ് തകർക്കുന്നു. പ്രവാസി ഭൂമിയിലാണെങ്കിലും ആസ്വാദകർക്ക് കുറവൊന്നുമില്ല. തുടർച്ചയായി ഇത് 9-ാം വർഷമാണ് കഥകളി കൂടിയാട്ടം ഉത്സവം ദുബായിൽ സംഘടിപ്പിക്കുന്നത്. സാധാരണ എങ്കിൽ കഥകളി ഇപ്പോൾ പൊതുവേ ഒരു എല്ലാവർക്കും ഒരു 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 സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ കഥകളി കണ്ടാൽ മനസ്സിലാവില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു വരുന്ന സമയത്ത് എന്താ വെച്ചെങ്കിൽ കഥകളി കണ്ടാൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത് മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയിട്ടാണ് നമ്മൾ ഈ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കപ്പെടുന്നത്. അതിനു മുമ്പ് എന്നുണ്ടെങ്കിൽ എല്ലാ കളിക്കും മുമ്പേ വളരെ വിശദമായിട്ടുള്ള ഒരു വിവരണം കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ അതിൽ കഥകളിയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട രംഗങ്ങളെ പറ്റി പറയുന്നു. പിന്നെ നമുക്ക് സ്ക്രീനിൽ പിന്നെ ഈ കഥകളി നടക്കുമ്പോൾ തന്നെ അതിൻ്റെ പാട്ട് പാടുന്നത് അതിൻ്റെ അർത്ഥം ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും കാണിക്കുന്നു. അപ്പോൾ മലയാളം അറിയാത്തവർക്ക് കൂടി അത് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള 35 പ്രഗത്ഭ കലാകാരന്മാരും കലാകാരികളും 4 ദിനരാത്രങ്ങളിലായാണ് സ്റ്റേജിലെത്തിയത്. ഇവർക്ക് പിന്തുണയുമായി UAE നിന്നുള്ള ഒരു സംഘം കലാകാരന്മാരും ഉണ്ടായിരുന്നു. കേളി, കഥകളി, നങ്ങ്യാർകൂത്ത് തുടങ്ങിയവയാണ് അവതരിപ്പിച്ചത്. കഥകളി അരങ്ങുകളെ എന്നും വിസ്മയിപ്പിച്ചിട്ടുള്ള കോട്ടയം കഥകളുടെ ആവിഷ്കാരമായിരുന്നു ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത. 4 ആട്ടക്കഥകൾ ഏകദേശം പൂർണ്ണമായി തന്നെ ദുബായിൽ അവതരിപ്പിക്കപ്പെട്ടു. കോട്ടയം കഥകളായിട്ടുള്ള കൃമീരവധം, അതുപോലെ തന്നെ കല്യാണ സൗഗന്ധികം, കാലകേയവധം, ഭഗവതം, ഇങ്ങനെ 4 കഥകളായിട്ട് ആണ് അത് അവതരിപ്പിച്ചത്. അത് ഏകദേശം സമ്പൂർണ്ണം എന്ന് തന്നെ പറയാവുന്ന രൂപത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. പിന്നെ ഉണ്ടായിരുന്നത് ദ്രൗപദി എന്ന് പറഞ്ഞിട്ട് ഒരു നങ്ങ്യാർകൂത്ത്. അത് ശ്രീമതി ഉഷാ നങ്ങ്യാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള നങ്ങ്യാർകൂത്താണ്. ഒരു അത് 3 ദിവസങ്ങളായിട്ട് 3 ഖണ്ഡങ്ങളായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. 5 പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള കാവുങ്ങൽ ദിവാകര പണിക്കർ, 4 പതിറ്റാണ്ടുകളായി അരങ്ങുകളിൽ തിളങ്ങി നിൽക്കുന്ന കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, യുവനിരയിലെ വിശ്രുതരായ കലാമണ്ഡലം മനോജ്, കലാമണ്ഡലം ഷൺമുഖദാസ്, ഡോക്ടർ ഹരിപ്രിയ നമ്പൂതിരി, കലാമണ്ഡലം ആദിത്യൻ, കലാമണ്ഡലം പ്രവീൺ എന്നിവരാണ് കോട്ടയം കഥകളിലെ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ആസ്വാദകർക്ക് മുന്നിൽ വാദ്യവിസ്മയം തീർത്ത് തായമ്പകയും അരങ്ങേറി. പനമണ്ണ ശശിയും ചിരക്കൽ നിതീഷും സംഘവുമാണ് മേളപ്പെരുക്കം നടത്തിയത്. ഇതാദ്യമായി പതിഞ്ഞ കേളിയും ദുബായിൽ അവതരിപ്പിക്കപ്പെട്ടു. സദനം ഭരതരാജൻ, ചെർപ്പുളശ്ശേരി ഹരിഹരൻ, പനമണ ശശി, സദനം രാമകൃഷ്ണൻ എന്നിവരായിരുന്നു ഇതിനു പിന്നിൽ. വളരെ വിരളമായി മാത്രം അവതരിപ്പിക്കപ്പെടുന്നതാണ് ഈ സമ്പ്രദായ കേളി. വളരെയധികം റയറായിട്ട് പോലെ നടക്കുന്ന ഒരു കാര്യമാണ് ഈ പതിഞ്ഞ കേളി. അത് ഏകദേശം ഒരു 1.5 മണിക്കൂർ നേരത്തെ ഒരു കേളിയാണത്. അത് അല്ലെങ്കിൽ തായമ്പകയുടെ എണ്ണങ്ങൾ പ്രത്യേകിച്ച് മദ്ദളത്തിലൂടെയും ചെണ്ടയിലൂടെയും അവതരിപ്പിക്കുക, അത് പ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റായിരുന്നു. കഥകളി ആസ്വാദന ക്ലാസും ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. കാണികൾക്ക് സംശയ നിവാരണത്തിനും ഇവിടെ അവസരമൊരുക്കി. നാട്ടിൽ കളി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഉത്സവം നടക്കുമ്പോൾ ഓക്കെ മേളം അല്ലെങ്കിൽ ആന, ഇതിൻ്റെ ഈ 2 കുറവ് മാത്രമേ ദുബായ് ഉത്സവങ്ങളിൽ ഇപ്പോൾ കാണാറുള്ളൂ. ഇപ്പോൾ അടുത്ത വർഷം ഇനി ചിലപ്പോൾ അതുണ്ടായെന്ന് വരാം, പറയാൻ പറ്റില്ല. അടുത്ത വർഷം ഉത്സവം 10-ാം വാർഷികം ആഘോഷിക്കുകയാണ്. കൂടുതൽ മിഴിവോടെ കേരളത്തിൻ്റെ തനത് കലകളുമായി പരിപാടി ഒരുക്കാൻ തന്നെയാണ് സംഘാടകരുടെ തീരുമാനം. 10-ാം വാർഷികം കുറച്ച് വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അടുത്ത് തന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പിന്നെ ഇതിന് വലിയൊരു പ്രത്യേകതയും കൂടി ഉള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് നമുക്ക് ഇത് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ കൗൺസുലേറ്റിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടും കൂടിയാണ്. ഗൾഫ് നാട്ടിലാണെങ്കിലും കേരളീയ കലകളെ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഈ പരിപാടിയുടെ വിജയം വിളിച്ചു പറയുന്നു.